നമസ്കാരം. പത്താം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ജീവിതം പടർത്തുന്ന വേരുകൾ എന്ന യൂണിറ്റിലെ മൂന്നാമത്തെ പാഠഭാഗമായ അമ്മത്തൊട്ടിൽ എന്ന പാഠമാണ് നാം ഇനി പഠിക്കുന്നത്. പുതിയ തലമുറയിലെ ശ്രദ്ധേയനായ കവിയായ റഫീഖ് അഹമ്മദിൻ്റെ കവിതയാണ് അമ്മത്തൊട്ടിൽ. പാരമ്പര്യവും പുതുമയും കൂട്ടിയിണക്കിയാണ് അദ്ദേഹം കവിത എഴുതുന്നത്. അനുവാച ഹൃദയത്തെ അലിയിക്കാൻ പോകുന്ന പ്രമേയം, അതിമനോഹരമായ ഈണം, ഇവ കൊണ്ട് റഫീഖ് അഹമ്മദിൻ്റെ കവിതകൾ ജനമനസ്സുകൾ ഏറ്റുവാങ്ങിയിരിക്കുന്നു. പാറയിൽ പണിഞ്ഞത്, സ്വപ്നവാങ്മൂലം, ആൾമറ, ചീട്ടുകളിക്ക, ഗ്രാമവൃക്ഷത്തിലെ വവ്വാർ, ശിവകാമി, തോരാമഴ എന്നിവയാണ് കവിതാസമാഹാരങ്ങൾ. പ്രശസ്തനായ ചലച്ചിത്ര ഗാനരചയിതാവായ അദ്ദേഹത്തിന് സംസ്ഥാന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അമ്മത്തൊട്ടിൽ എന്ന കവിതയുടെ ശീർഷകത്തെ ശ്രദ്ധിക്കാം. അമ്മത്തൊട്ടിൽ എന്താണ്? അമ്മത്തൊട്ടിൽ അമ്മമാരുപേക്ഷിക്കുന്ന കുഞ്ഞുങ്ങൾക്കുള്ള ആശ്രയ സ്ഥലമാണ് അത്. എന്നാൽ ഇവിടെ ഒരു മകൻ തൻ്റെ അമ്മയെ ഉപേക്ഷിക്കാൻ ഒരു അമ്മത്തൊട്ടിൽ അന്വേഷിക്കുകയാണ്. അതാണ് ഇതിലെ വൈരുദ്ധ്യം. സാധാരണ കുഞ്ഞുങ്ങളെ ഉപേക്ഷിക്കാനാണ് അമ്മത്തൊട്ടിൽ ഉപയോഗിക്കുന്നത്. പക്ഷേ ഇവിടെ വൃദ്ധയും നിസ്സഹായുമായ ഒരു അമ്മയെ ഉപേക്ഷിക്കാനാണ് അമ്മത്തൊട്ടിൽ അന്വേഷിക്കുന്നത്. കാരണം ഒരു കുഞ്ഞുങ്ങളെ പോലെ ആയി മാറിയിരിക്കുന്നു. പ്രായമായ അമ്മയും 6 വയസ്സും 60 വയസ്സും ഒരുപോലെ എന്ന് പറഞ്ഞാൽ അത്രയും ആ ഒരു കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നത് പോലെ നമ്മൾ അമ്മയെ ആ പ്രായം അവർക്ക് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ചെറിയ കുഞ്ഞുങ്ങളെ പോലെയാണ് അമ്മ, പ്രായമായ അമ്മ അവരെ ഉപേക്ഷിക്കാനാണ് ഈ മകൻ ഒരു അമ്മ തൊട്ടിൽ അന്വേഷിക്കുന്നത്. കഴിഞ്ഞ 2 പാഠത്തിലും നാം പഠിച്ച ആ മക്കളെ കുറിച്ചൊന്ന് നോക്കുക. അവിടെ കോരൻ എന്ന ആ കഥാപാത്രം, പ്ലാവിലക്കഞ്ഞിയിലെ കോരൻ എന്ന കഥാപാത്രം തൻ്റെ അച്ഛന് ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്നതിൽ വളരെയധികം ബദ്ധശ്രദ്ധനാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു നേരത്തെ ആഹാരമെങ്കിലും കൊടുക്കാൻ കഴിഞ്ഞതിൽ അത്രമാത്രം കൃതാർത്ഥനാണ് ആ മകൻ. അതുപോലെ തന്നെ ഓരോ വിളിയും കാത്ത് എന്ന ആ കഥയിലും ഇതുപോലെ തന്നെയാണ് അനാഥയായ അമ്മയെ തൻ്റെ വീട്ടിൽ ഒറ്റക്കിട്ടിട്ട് പോകാൻ, ജോലി സ്ഥലത്തേക്ക് പോകാൻ മകന് മനസ്സ് വരുന്നില്ല. അങ്ങനെ ഏത് വിധേനയും ആ അമ്മയെ കൂട്ടിക്കൊണ്ടു പോകണം എന്ന് വിചാരിക്കുകയാണ് ആ മകൻ. അപ്പോൾ ഈ 2 കഥയിലും നമുക്ക് മനസ്സിലായത് അവിടെ അമ്മമാരെ സ്നേഹിക്കുന്ന, മാതാപിതാക്കളെ സ്നേഹിക്കുന്ന മക്കളെക്കുറിച്ചാണ്. എന്നാൽ അതിന് വിപരീതമായിട്ടുള്ള പല കാര്യങ്ങളുമുണ്ട്. അങ്ങനെ ഒരു വിപരീതമായിട്ടുള്ള വിരുദ്ധമായ ഒരു കാര്യമാണ് നാം അമ്മത്തൊട്ടിൽ എന്ന ഈ കവിതയിൽ പഠിക്കുന്നത്. മാതാപിതാക്കളെ ജീവനതുല്യം സ്നേഹിക്കുന്ന മക്കളായിരുന്നു അവരെ. എന്നാൽ അതിന് മറ്റൊരു മുഖം കൂടിയുണ്ട്. മകന്റെ ഭാര്യയുടെ നിർബന്ധപ്രകാരം നിസ്സഹായയും നിരാലംബിയുമായ ഒരു വൃദ്ധയായ അമ്മയെ ഉപേക്ഷിക്കാൻ തയ്യാറെടുക്കുന്ന മകൻ, മാതാപിതാക്കളെ പും എന്ന നരകത്തിൽ നിന്ന് രക്ഷിക്കുന്നവനാണ് പുത്രൻ. എന്നാൽ രക്ഷിക്കേണ്ട കൈകൾ ശിക്ഷിക്കുന്ന ഒരു കാഴ്ചയാണ് നാം ഇവിടെ കാണുന്നത്. ഇന്ന് ഈ പ്രവണത നമ്മുടെ സമൂഹത്തിൽ സർവ്വസാധാരണമായതിനാൽ ഈ കവിതയ്ക്ക് ഇന്ന് വളരെയേറെ പ്രസക്തിയുണ്ട്. ഈ കവിതയിലെ മകനാകട്ടെ ഭാര്യയുടെ നിർബന്ധപ്രകാരം വൃദ്ധയും നിരാലംബിയുമായ മാതാവിനെ ഉപേക്ഷിക്കാൻ സ്ഥലം അന്വേഷിച്ചലയുന്ന ഒരു നട്ടില്ലാത്ത ഭർത്താവാണ്. പക്ഷേ ആ അമ്മ ഊട്ടി വളർത്തിയ നന്മ അവനിൽ പൂർണ്ണമായും നശിക്കാത്തതുകൊണ്ട് അവൻ്റെ മനസാക്ഷി അവനെ ആ ഉദ്യമത്തിൽ നിന്നും പിന്തിരിപ്പിക്കുന്നു. ഇതാണ് അമ്മത്തൊട്ടിൽ എന്ന കവിതയുടെ പ്രമേയം. ഇനി നമുക്ക് ആ കവിതയൊന്ന് ആലപിച്ചു നോക്കാം. പിൻസീറ്റിലെത്രയ്ക്കു നേരെ ഇരുത്തിയിട്ടും ഓരം ചെരിഞ്ഞു മടങ്ങിയിരുന്നമ്മ, നീരറ്റു വറ്റി വരണ്ട കൈച്ചുള്ളികൾ
എന്തിനെന്നും പക്ഷേ കണ്ണുകൾ കണ്ണുകൾ മങ്ങിപ്പഴകിയ പിഞ്ഞാണവർണമായി പാടയും പിളയും മൂടിയ കണ്ണുകൾ ഇറേ പണിപ്പെട്ടടച്ചു തുറന്നവർ ഇപ്പോൾ വിജനമായി തെരുവീഥികൾ ആകാശഗോപുരങ്ങൾക്കു താഴത്തവ നാളേക്കു വേണ്ടി ഉറങ്ങാൻ ശ്രമിക്കുന്നു ഇപ്പെരുമാളിൻ്റെ തൊട്ടടുത്തായിട്ടിറക്കിയാലെന്നോർത്തു പെറ്റു കിടക്കും തെരുവുവട്ടിക്കെന്തൊരൂറ്റം കുരച്ചത് ചാടിക്കുതിക്കുന്നു ജില്ലാശുപത്രിക്കരികിൽ ഒരേയൊരു രാക്കട മാത്രം ഉറക്കച്ചടവുമായി രണ്ടു മൂന്നാളുകളുണ്ടെങ്കിലും പിന്നിലുണ്ട് ഒഴിവു കനത്തൂരിരുളിടം പക്ഷേ പടികളിലെന്തോ തടഞ്ഞുപോയി പണ്ട് പനിച്ചതും അമ്മ എടുത്തുകൊണ്ട പടി ഓരോന്ന് കീറിക്കിതച്ചതും അന്നത്തെ സൂചിപ്രയോഗത്തിൻ നീറ്റൽ പോൽ ഒന്ന് മനസ്സിലൂടെ പോൾ കടന്നുപോയി പിന്നെയും മുന്നോട്ട് വെട്ടമില്ലാളില്ല കുട്ടിയേകാന്തത കണ്ണുപൊത്തിക്കടിക്കുന്ന വിദ്യാലയ മുറ്റമുണ്ടൊന്നിനി പൊട്ടിക്കരഞ്ഞും ശഠിച്ചും കുതറിയും എത്തിയതും ഉച്ചയാവോളം അമ്മയാ ചുറ്റുമതിലിൻ പുറത്തന്ന് നിന്നതും ചങ്കിൽ കരച്ചിൽ കുരുങ്ങിപ്പിടഞ്ഞതും പിച്ചിയതാരെ കരിഞ്ഞൊരി കൈകളോ പെട്ടെന്ന് വാഹനം മുന്നോട്ടു പോകയായി എങ്ങിനി കൊണ്ടിറക്കേണ്ടോ സ്വയം ബുദ്ധി കെട്ട് കരിന്തിരിയാളും വരെ അവർ ഒന്നെന്നെ കൊണ്ടുപോയിടേണമെന്നുള്ള ശല്യപ്പെടുത്തൽ പ്രതിഷ്ഠിച്ച കോവിലിൽ ആരാണു മുന്നിൽ പുറത്തേക്ക് അശാന്തനായി ഈശ്വരൻ കാറ്റൊന്നു കൊള്ളാനിറങ്ങിയോ പുറത്തേക്ക് അശാന്തനായി ഈശ്വരൻ കാറ്റൊന്നു കൊള്ളാനിറങ്ങിയോ ഏറെ തണുക്കുന്നു ചില്ലുയർത്തിയിടുമ്പോളോർത്തു കരിമ്പടം അമ്മ വയറ്റത്ത് പറ്റി കിടക്കുന്ന ചൂട് മുഷിവുമായി കാച്ചെണ്ണ ചേരുന്ന ഗന്ധം പുലർച്ചയിൽ ലോലക്കൊടികൾ പുകയുന്നതിൻ മണം ഒന്നിനും കൊള്ളരുതാത്തവനെന്നവൾ ഇന്നും പഴി പറഞ്ഞിക്കും മടങ്ങാതെ വയ്യ തലയ്ക്കകത്തെന്തോ പെരുക്കുന്നു മെല്ലെ തിരിഞ്ഞൊന്നു നോക്കി പിറകിലെ സീറ്റിലുണ്ടമ്മ വലത്തോട്ടു പൂർണമായി ചാഞ്ഞ് മടങ്ങി മയങ്ങിക്കിടക്കുന്നു പിളയടിഞ്ഞ് നിറം പോയ കണ്ണുകൾ എന്തേ അടയ്ക്കാതെ വെച്ചമ്മ നിർദയം